വെൽക്കം ടു കാലറീസ്. ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പം നമുക്കിന്നൊരു കേക്ക് ഉണ്ടാക്കിയാലോ. ഓവൻ ഉപയോഗിക്കാതെ ഒരു അടിപൊളി ട്രസ് ലെച്ചസ് കേക്കാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. സാധാ കേക്ക്സ് നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കേക്കാണിത്. ഇത് മൂന്ന് തരത്തിലുള്ള പാല് ഒഴിച്ചിട്ടാണ് നമ്മളിത് സെർവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേക്കിനെ ത്രീ മിൽക്ക് കേക്കെന്നും പുഡിംഗ് കേക്കെന്നും ഒക്കെ വിളിക്കും. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ത്രീ മിൽക്കിൻ്റെ ആ മിക്സ്ചറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇവാപ്പറേറ്റഡ് മിൽക്ക്, ഫ്രഷ് ക്രീം, കണ്ടൻസ് മിൽക്ക്, ഇത് മൂന്നുമാണ് നമുക്ക് വേണ്ടത്. ആദ്യം ഇവാപ്പറേറ്റഡ് മിൽക്ക് സെറ്റാക്കാനായിട്ട് രണ്ടര കപ്പ് സാധാ പാല് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു കപ്പായിട്ട് വറ്റിച്ചെടുക്കണം. അതിനുശേഷം പാട കളഞ്ഞ് അരിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ ഇവാപ്പറേറ്റഡ് മിൽക്ക്. ഇനി നമുക്ക് ത്രീ മിൽക്ക് മിക്സ്ചർ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇവാപ്പറേറ്റഡ് മിൽക്ക്, ഒരു കപ്പാണ് വേണ്ടത്. ഇപ്പോൾ ഒരു കപ്പ് നിങ്ങളുടെ കയ്യിൽ വറ്റിച്ച് വന്നപ്പം ഒരു കപ്പ് കറക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി പാൽ ഒഴിച്ചു കൊടുത്താൽ മതി, സാധാ പാൽ തന്നെ. ഓക്കെ, ഇനി വേണ്ടത് ഫ്രഷ് ക്രീം, അതും ഒരു കപ്പ്. ഓക്കെ, അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അര കപ്പ് മിൽക്ക് മെയ്ഡാണ്. ഓക്കെ, റെഡി ആയിട്ടാണ്. നമുക്ക് നന്നായിട്ടൊന്ന് മൂന്ന് മിൽക്കും നമ്മൾ ഒഴിച്ച് ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ത്രീ മിൽക്ക് മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് കേക്ക് മോൾഡിനുള്ളിൽ വെക്കാനായിട്ടുള്ള ബട്ടർ പേപ്പർ സെറ്റാക്കണം. അതിനായിട്ട് ഞാനൊരു എ ഫോർ സൈസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് നോൺ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഏത് ഓയിലും യൂസ് ചെയ്യാം. അതുപോലെ ഗീയോ ബട്ടറോ ഉപയോഗിച്ച് ഈ എ ഫോർ സൈസ് ഷീറ്റിൻ്റെ രണ്ട് സൈഡിലും ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്തിട്ടാണ് ഗ്രീസ് ചെയ്യുന്നത്. ഇനി നമുക്ക് എക്സസ് ആയിട്ട് നിൽക്കുന്ന ഓയിൽ ഫുള്ളൊന്ന് ഒരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും ക്ലോത്തോ ഉപയോഗിച്ച് നമുക്കതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ബട്ടർ പേപ്പർ ഉണ്ടാക്കുന്ന പ്രൊസീജിയർ ഞാൻ ഓൾറെഡി എൻ്റെ ചോക്ലേറ്റ് മൂസ് പുഡിങ്ങിൻ്റെ വീഡിയോയിൽ കാണിച്ചിരുന്നു. അന്ന് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ബട്ടർ പേപ്പറിലെ എക്സസ് ആയിട്ടുള്ള ഓയിൽ ഞാൻ ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് റിമൂവ് ചെയ്തിരുന്നത്. അങ്ങനെ ചെയ്യരുത്, കാരണം ന്യൂസ് പേപ്പറിൽ കാർബൺ ഉണ്ട്. അപ്പോൾ കാർബൺ ബട്ടർ പേപ്പറിലായി നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അത് വയറ്റിൽ പോയി, അത് ഡേഞ്ചറസ് ആണ്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. എൻ്റെ വീഡിയോ കണ്ട ഒന്ന് രണ്ട് പേര് പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞാനിവിടെ ഈ 8 ഇഞ്ചിൻ്റെ മോൾഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷേപ്പിൽ ഞാൻ ബട്ടർ പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. തുടക്കത്തിലേ തന്നെ ബട്ടർ പേപ്പർ എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം കേക്ക് മിക്സിങ് തുടങ്ങണമായിരിക്കും ബെറ്റർ. മോൾഡിൽ ഫുള്ള് നമ്മുടെ ബട്ടർ പേപ്പർ കൊട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് സെറ്റാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു വലിയ നുള്ള് ഉപ്പ്. ഇത്ര സാധനം നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമുക്ക് ഇനി വേറൊരു പാത്രത്തിലേക്കും കൂടെ അരിച്ചെടുക്കാം. ഒന്നും കൂടെ അരിക്കാം നമുക്ക്. നമ്മളിതുപോലെ മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ അരിക്കുമ്പോൾ ഇൻഗ്രീഡിയൻസ് തമ്മിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. അതുപോലെ ഇതിലെ ലംസൊക്കെ ഒന്ന് പൊടിഞ്ഞു കിട്ടും. അപ്പം മിനിമം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇതുപോലെ അരിക്കണം. അപ്പം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു 4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ എഗ്ഗ് യോക്കും വൈറ്റും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. നാല് മുട്ടയുടെ നമ്മൾ എഗ്ഗ് യോക്കും വൈറ്റും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എഗ്ഗ് യോക്ക് തൽക്കാലം നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഞാനൊരു 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വാനില എസൻസ് ആണ് ഈ ഒരു സ്റ്റെപ്പിൽ. അത് തന്നെ ഞാൻ ചെയ്യുന്നത്, ദാ ഈ എഗ്ഗ് വൈറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഗ്രാജുവലി പൊടിച്ച പഞ്ചസാരയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഞാനൊരു 6 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഈ ഓക്കിൽ ചേർത്താൽ മതി. നമുക്കിനി ഈ സമയത്ത് ഒരു
ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഈ മുട്ടയുടെ ആ ഒരു ടേസ്റ്റ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എഗ്ഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി എഗ്ഗ് യോക്ക് ബീറ്റ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ. ഇതും ബീറ്റ് ചെയ്യാം. ഇനി നമ്മുടെ ബാക്കിയുള്ള പൊടിച്ച പഞ്ചസാര മുഴുവനായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് പാലിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ കുറച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബീറ്റ് ചെയ്യാം. കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട് ഞാൻ. റിഫൈൻഡ് ഓയിൽ ഏതായാലും ഉപയോഗിക്കാം. ഇനി നമ്മൾ മുമ്പ് അരിച്ചു വെച്ചിരുന്ന സേവ് ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കട്ടകളില്ലാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മുഴുവനും ഡ്രൈ ഇൻഗ്രീഡിയൻസും നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ എഗ്ഗ് വൈറ്റ് നമുക്ക് പയ്യെ ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. നമുക്കിനി നമ്മുടെ മോൾഡിലേക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ബട്ടർ പേപ്പറിൽ ഓയിൽ കുറവാണെങ്കിൽ കുറച്ച് ഓയിലോ ഗീയോ ബട്ടറോ എന്താണെന്ന് വെച്ചാൽ ഒന്ന് തടവി കൊടുത്താൽ മതി. എയർ ബബിൾസൊക്കെ ഒന്ന് കളയാനായിട്ട് നമുക്കൊരു 30 പ്രാവശ്യം തട്ടിക്കൊടുക്കാം. കൂടാതെ തന്നെ നമുക്ക് ഒരു ടൂത്ത് പീക്ക് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഡൺ. മൂടി വെച്ച് കഴിഞ്ഞാൽ എയർ പുറത്തേക്ക് പോകാത്ത തരത്തിലുള്ളൊരു പാത്രം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഡാ, ഇത് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചേക്കുകയാണ്. ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്യണം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് കേക്കിൻ്റെ മോൾഡ് ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡ്സൊന്നും മുട്ടരുത്. സൈഡ് മുട്ടിക്കഴിഞ്ഞാൽ വലിയ പണിയാവും, ആ സൈഡ് അങ്ങ് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂറെങ്കിലും കുക്ക് ചെയ്യണം. ഒരു 20 മിനിറ്റ് കഴിയാതെ ആരും തുറന്നു പോലും നോക്കരുത്. തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ടെക്സ്ചറ് നമുക്ക് കിട്ടില്ല. ഇതായിപ്പോൾ ഒരു 35 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സെറ്റായോ നമുക്കൊന്ന് തുറന്നു നോക്കാം. ആ, നല്ല പൊങ്ങി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ഇത് അടിവരെ എത്തുന്നില്ല, എന്തായാലും സെറ്റായി തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഒരു കത്തി വെച്ച് കുത്തി നോക്കട്ടെ. ക്ലീൻ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്ക് ബാക്കി പ്രൊസീജിയേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. കേക്കിൻ്റെ ചൂടക്കാറി നമുക്കിതൊന്ന് വിടിപ്പിച്ചെടുക്കാം. ഓക്കെ, സൂപ്പർ. ഓക്കെ, അപ്പം കത്തി വെച്ചിട്ട് ഒരു പാടിങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൂല് യൂസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ 3 ലെയറുള്ള കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ലെയേഴ്സ് 3ഉം ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് 3ലും കുറച്ച് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കണം. ടൂത്ത് പിക്ക് അല്ലെങ്കിൽ വല്ല ഫോർക്കോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് കുത്തുക. ഓക്കെ,
ചെണ്ണം പിണ്ണം ഒന്നും നോക്കാണ്ട് അങ്ങ് കുത്തിക്കോ. ഇനി നമുക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന മിൽക്ക് എടുക്കാം പുറത്തേക്ക്. അപ്പോൾ ഇതാ മിൽക്ക് ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ സോക്ക് ചെയ്തിരിക്കണം. നല്ല മോയിസ്റ്റ് ആയിട്ടുള്ളൊരു പുഡിംഗ് കേക്കാണിത്. ഭയങ്കര ടേസ്റ്റിയാണ്. ഇനി നമുക്ക് ഈ കേക്കും ബാക്കിയുള്ള പാലും ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള മിൽക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കേക്കിൽ ബാക്കി ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സെർവ് ചെയ്യുന്ന സമയത്ത്, അതായത് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഇതാ 3 മണിക്കൂറിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്നും കേക്ക് എടുത്ത് ബാക്കിയുള്ള മിൽക്ക് മുഴുവനായിട്ടും 3 ലെയേഴ്സിലുമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബീറ്ററിൻ്റെ ബ്ലേഡ്സും ഒരു ഗ്ലാസ് ബൗളും ഫ്രീസറിൽ ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം എടുത്തിട്ടുണ്ട്. ഞാൻ റിറ്റ്സിൻ്റെ വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഓൾറെഡി സ്വീറ്റ് ആയതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഷുഗറൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഐസിങ് ചെയ്യാനായിട്ട് 2 കപ്പ് വിപ്പിംഗ് ക്രീമൊക്കെ ധാരാളമായിരിക്കും. പക്ഷെ ഞാനിവിടെ ബാക്കി വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഐസ്ക്രീം ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ മുഴുവൻ വിപ്പിംഗ് ക്രീമും ഇവിടെ എടുക്കുകയാണ്. ദ ബൗൾ ഇതുപോലെ തിരിച്ചാലും വിപ്പിംഗ് ക്രീം താഴെ വീഴാത്ത രീതിയിൽ അത്രയും സ്റ്റിഫായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിത് കേക്കിലേക്കൊക്കെ തേച്ച് കൊടുക്കാം. കുറച്ച് അലങ്കോലപ്പണികളും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് ഒരു അരമണിക്കൂറും കൂടെ നമുക്ക് ഈ കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുറത്തെടുക്കാം. ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ആക്കി എടുക്കുന്നുണ്ട്. മെൽറ്റ് ചെയ്ത ഡാർക്ക് ചോക്ലേറ്റ് വിപ്പിംഗ് ക്രീമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഇനി ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് ആക്കിയിട്ട് ഓവർ നൈറ്റ് നമുക്കൊന്ന് ഫ്രീസറിൽ വെക്കാം. 8 മണിക്കൂറിന് ശേഷം നമ്മുടെ ചോക്ലേറ്റ് ഐസ്ക്രീം നമ്മൾ പുറത്തെടുത്തു. അടിപൊളി ടേസ്റ്റാണ്. വിപ്പിംഗ് ക്രീം ബാക്കി വന്നാൽ ഇങ്ങനെ ചെയ്താൽ മതി. ഫ്രിഡ്ജിൽ വെച്ച് 1/2 മണിക്കൂറിന് ശേഷം നമ്മുടെ കേക്കും പുറത്തെടുത്തിട്ടുണ്ട്. നമുക്ക് മുറിച്ച് നോക്കാം. നല്ല കിടു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ജ്യൂസി ആൻഡ് യമ്മി ആയിട്ടുള്ള ഈ കേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും കാലറീസിൻ്റെ മെറി ക്രിസ്മസ് ആൻഡ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമുക്ക് മോൾഡിൽ വയ്ക്കാനായിട്ടുള്ള ബട്ടർ പേപ്പർ ഉണ്ടാക്കാം.